അങ്ങനെ പെട്ടിയൊക്കെ തയ്യാറായി പോകാനൊക്കെ ഒരുങ്ങി ഞങ്ങളങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് എയർപോർട്ടിലേക്ക്. ഷാർജ എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. രാത്രി 12:30 ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് റൂമിൽ നിന്ന്. എല്ലാവരും കൂടി ലിഫ്റ്റ് കയറി അങ്ങനെ യാത്ര തിരിച്ചു. തറയിലെത്തിയപ്പോൾ നല്ല തണുത്ത കാറ്റുണ്ട്. ഇച്ചു ആദ്യമൊക്കെ നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്നാണ് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ ലഗേജൊക്കെ കാറിൽ കയറ്റി അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. അങ്ങനെ ഇവിടെ നിന്ന് ഷാർജ എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. അങ്ങനെ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. എയർപോർട്ടിലെത്തി ലഗേജൊക്കെ ഇറക്കി ഞങ്ങളകത്തേക്ക് പോയി. ഇക്ക കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. പിന്നെ അകത്ത് കയറി ഞങ്ങൾ കുറച്ച് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്ക വന്നു. പിന്നെ അങ്ങനെ അവൾ യാത്രയൊക്കെ പറഞ്ഞു അകത്തേക്ക് പോയി. ഞങ്ങളവിടെ ലഗേജൊക്കെ ഒന്ന് ഓക്കെ ആവാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ പാർക്കിംഗ് വിട്ട് നേരെ വീട്ടിലേക്ക് വന്നു.